ഒരു സംസ്കാരത്തിന്റെ ഓരോ ഭാവതലങ്ങളുടെയും സങ്കലനം. കേരളത്തിന്റെ സാമൂഹിക, ആധ്യാത്മിക, സാഹിത്യ സബരിയിലെല്ലാം തന്നെ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന നാമം നിള. തമിഴ്നാട്ടിലെ ആനമുടിയുടെ പശ്ചിമഘട്ട വന്യതയിൽ നിന്ന് കേരളത്തിന്റെ സമതലങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന ഭാരതപ്പുഴ. അനേകം കലാപാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും മിത്തുകളും ചേർന്ന് പൈതൃക പെരുമയുടെ അലയൊലികൾ മുഴങ്ങുന്ന പുഴ. പേരാറെന്നും ദക്ഷിണഗംഗയെന്നും നമ്മൾ വിളിക്കുന്ന ഭാരതപ്പുഴ ഒരു നാടിന്റെ അനേകം മൂല്യങ്ങളുടെ മഹത്വം പേറുന്ന പ്രതീകമാണ്. പുഴയിലെ ജലവും കരയിലെ മണലും വേർപിരിക്കാനാകാത്ത ആത്മബന്ധത്തിന്റെ നേർക്കാഴ്ചകളാണ്. അത് നിളയുടേതാകുമ്പോൾ ഒരു കാവ്യതലത്തിനും സർഗാത്മക വൈഭവത്തിനും വർണ്ണിക്കാനാകാത്ത അതുല്യമായ, അതീതമായ ഇഴയെടുപ്പം തന്നെ അവ തമ്മിലുണ്ട്. പാരമ്പര്യത്തിന്റെ പ്രാഗൽഭ്യം തുളുമ്പുന്ന ആചാരങ്ങളും മിത്തുകളും കൂടി സമ്മേളിക്കുമ്പോൾ നദിയുടെ ഒഴുക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന അനുഭൂതിയിലേക്ക് നമ്മെ എത്തിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുമ്പോൾ മലമ്പുഴ അണക്കെട്ട് നദിയുടെ വേഗത കുറയ്ക്കുന്നു. പാരമ്പര്യ പെരുമ നിറയുന്ന അഗ്രഹാരങ്ങളുള്ള കൽപ്പാത്തിയും രാമശ്ശേരിയും കടന്ന് ചെമ്പൈയുടെ സംഗീത പെരുമ നിറഞ്ഞ ഓട്ടായിയും കടന്ന് നിളയൊഴുകുമ്പോൾ ഒപ്പമൊഴുകുന്നത് പ്രൗഢഗംഭീരമായ അനേകം അനുഷ്ഠാനങ്ങളുമാണ്. മലയാളിയുടെ മാമാങ്കഭൂമിയായ തിരുനാവായ എത്തുമ്പോഴേക്കും നിള അതിന്റെ വിശ്വരൂപം കാണിക്കുന്നു. നാടുവാഴികളുടെ ഒത്തുചേരലിൽ പ്രബുദ്ധ കേരളത്തിന്റെ പെരുമ ഉയർത്തുന്ന മാമാങ്ക മഹോത്സവത്തിന്റെ യശസ്സു പേറുന്ന തിരുനാവായയിലാണ് നിളയുടെ സ്നാനഘട്ടം. ഒരു നർത്തകിയുടെ മെയ്വഴക്കത്തോടെ ഭാവങ്ങൾ ഓരോന്നായി എടുത്തണിഞ്ഞ് നിള ഒഴുകിമറിയുമ്പോൾ ഒരു ജനതയുടെ ആത്മാവിന്റെയും അഭിലാഷത്തിന്റെയും പൂർണ്ണതയിലേക്ക് കൂടിയാണ് എത്തിച്ചേരുന്നത്. പാരമ്പര്യത്തിന്റെ പ്രാഗൽഭ്യം തുളുമ്പുന്ന ആചാരങ്ങളും മിത്തുകളും കൂടി സമ്മേളിക്കുമ്പോൾ നദിയുടെ ഒഴുക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന അനുഭൂതിയിലേക്ക് നമ്മെ എത്തിക്കുന്നു. നിളയുടെ സൗന്ദര്യം ഒരു നാടിന്റെ സ്വത്വത്തിന്റേത് കൂടിയാണ്. നദിയുടെ ഒഴുക്കിൽ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക ഭാവതലങ്ങൾ വന്നണയുന്നു. ഹരിതഭംഗിയുടെ മേലങ്കി അണിഞ്ഞ് സാംസ്കാരിക പെരുമയുടെ തലയെടുപ്പോടെ നിള നിറഞ്ഞു നിൽക്കുന്നത് കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയുടെ ഗിരിനിരകളുടെ പൊലിമ ഉയർത്തുന്നു. പേരാറേ എന്നാടിന്റെ പെലവ സ്മൃതികളിൽ അമൃത കുംഭമേറ്റി പോയ ഗന്ധർവകന്യേ, ഭാരതവർഷത്തെ നിൻ പേരിതിലാവാഹിച്ചും നീരഥ സമൃദ്ധനാ സഹ്യനിൽ തല ചേർത്തും നീയൊഴുകിയ കാലം ഞങ്ങൾക്കു സ്മൃതി പുണ്യം. ഞാൻ ഭയക്കുന്ന മൃഗം മനുഷ്യനാണെന്ന കവിവചനത്തെ അന്വർത്ഥമാക്കും വിധം നിളയിപ്പോൾ പരിഭ്രാന്തയാണ്. നമുക്ക് വേണ്ടാത്തതെല്ലാം നിളയിലേക്കെറിയുന്ന ഊഷരമായ സ്ഥിതിവിശേഷം. ഭാരതപ്പുഴയുടെ സംസ്കാരത്തിന്റെയും പ്രൗഢിയുടെയും പെരുമയ്ക്കുമേൽ കറുത്ത ചായം പൂശിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അനിയന്ത്രിതമായ മണൽവാരലും മാലിന്യ നിക്ഷേപവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അതിപ്രസരവുമെല്ലാം നിളയെ തളർത്തിക്കൊണ്ടിരിക്കുന്നു. ബാസുരി നീ ഞങ്ങൾക്കു സൽകാവ്യ മഹാഗ്രന്ഥം. നിള വറ്റിവരണ്ടു തുടങ്ങിയിരിക്കുന്നു. ഉദാരവൽക്കരണവും സാമൂഹ്യ പുരോഗതിയുമൊക്കെ കാലഘട്ടത്തിന്റെ അനിവാര്യതകൾ തന്നെയാണ്. എന്നാൽ അവയിലേക്ക് അടുക്കാനുള്ള മനുഷ്യന്റെ ഓട്ടപ്പാച്ചിലിൽ ചൂഷണം ചെയ്യപ്പെടുന്നത് പ്രകൃതി വിഭവങ്ങൾ തന്നെയാണ്. മലയും മണ്ണും മരവും പുഴയുമെല്ലാം നശിപ്പിക്കപ്പെടുന്നു. നിറഞ്ഞൊഴുകിയ നിളയും ഇതിന്റെ പരിണിതഫലം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ജലസമ്പുഷ്ടമായിരുന്ന നിളയുടെ ഓളങ്ങളെല്ലാം
മണൽത്തരികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. മരുഭൂമി കണക്ക മണൽ നിറഞ്ഞ ഏതോ പഴംകഥയിലെ ഓർമ്മയായി നിളയുടെ നിറഞ്ഞ ജലകണങ്ങൾ. ഒരു ജനതയുടെ നവോത്ഥാന, സർഗാത്മക, സാംസ്കാരിക ചേതനകളെ തൊട്ടുണർത്തിയ നിളാനദിയുടെ തീരങ്ങൾ ഇന്ന് തേങ്ങലിന്റെ തീരങ്ങളായി മാറിയിരിക്കുന്നു. ഒരു സംസ്കാരത്തിന്റെ സർഗചേതനയെ തൊട്ടുണർത്തിയ വസന്തമായിരുന്നു ഒരു കാലത്ത് ഈ പുഴയും ഇതിന്റെ തീരവും. എന്നാൽ ഇന്ന് ഈ പുഴ ഒരു നൊമ്പരമായി മാറിയിരിക്കുന്നു. തനിമയുടെയും സാംസ്കാരിക വികാസത്തിന്റെയും ഒരു മഹാപ്രവാഹമായി അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പുഴ ഇന്ന് പാരിസ്ഥിതിക ചൂഷണത്തിന്റെ യഥാർത്ഥ ഇരയായി മാറിയിരിക്കുന്നു. സാമൂഹ്യബോധവും സാംസ്കാരിക ബോധവും ഇല്ലാത്ത ഒരു ജനതയുടെ മുൻപിൽ ഈ മഹാപ്രവാഹം ഒരു നീർച്ചാലായി മാറിയിരിക്കുന്നു. പ്രകൃതിയുടെ മരണം സംസ്കാരത്തിന്റെ മരണമാണ്. മാനവരാശിയുടെ പേടി സ്വപ്നവും മനുഷ്യൻ തന്നെ. അവന്റെ സൃഷ്ടിയോന്മുഖമായ പ്രവൃത്തികൾ മൂലം ഭൂമി നാശോന്മുഖമാകുന്നു. സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും കളിത്തൊട്ടിലായിരുന്ന നിളാനദി ഒരു ജനതയ്ക്ക് മുഴുവൻ മാതാവായി മാറിയതിന്റെ സാംസ്കാരിക ചരിത്രം ഇന്ന് ഒരു പഴങ്കഥയായി മാറിയിരിക്കുന്നു. പുരാതനമായ ഈ നദിയും ഈ നദി നട്ടുനനച്ചു വളർത്തിയ ഒരു സംസ്കാരവും ഇന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു, വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായളം നളന്നവരെന്റെ തീരങ്ങളിൽ വേലി ചാർത്തി, വേദന പാരതന്ത്ര്യത്തിന്റെ വേദന പോരു ഭഗീരഥ വീണ്ടും. കഴിഞ്ഞ 4 നൂറ്റാണ്ടുകൊണ്ട് ലോകത്തൊരിടത്തും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലാണ് ഭാരതപ്പുഴയിലെ മണൽ നിക്ഷേപം കൊള്ളയടിക്കപ്പെട്ടത്. മണൽ മാഫിയകൾ മുതൽ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളും വരെ ഈ കൊള്ളയിൽ പങ്കുചേരുന്നു. മണൽ ലോറികൾ ഉഴുതുമറിച്ചിട്ട നിളയുടെ നെഞ്ചകത്താണ് ഇപ്പോൾ മലയാള സംസ്കൃതിയുടെ അന്തകരായി പുൽക്കാടുകൾ നിറഞ്ഞിരിക്കുന്നത്. ജലസാന്നിധ്യവും ആർദ്രതയും ഇന്ന് ഓർമ്മകൾ മാത്രമാകുന്ന നിളാതീരത്ത് ദുരമൂത്ത മനുഷ്യന്റെ കുടികിടപ്പവകാശത്തിന് മൂകസാക്ഷികളായി അവൻ കയ്യേറി പറമ്പാക്കി മാറ്റിയ തീരങ്ങൾ ചേതനയറ്റുകിടക്കുന്നു. കാലത്തിന്റെ അനന്തമായ പാച്ചിലിൽ ഭൗതിക സുഖങ്ങൾ വാരിക്കൂട്ടാനുള്ള യാത്രയിൽ ദുരയും അഹങ്കാരവും അജ്ഞാനവും മൂലം മനുഷ്യൻ വിജയക്കൊടി നാട്ടുന്നത് സ്വന്തം ശവപ്പറമ്പിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിളാതീരത്ത് കർമ്മബന്ധങ്ങൾക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ അവന് ബിസ്ലേരിയെ ആശ്രയിക്കേണ്ടി വന്നത്. ആഘോഷങ്ങൾ എല്ലാവർക്കുമുണ്ട്, എല്ലാറ്റിനുമുണ്ട്. പ്രകൃതിക്കും ഒരു ദിവസമുണ്ട്. എല്ലാ വർഷവും നാം അത് ആഘോഷിക്കുകയും ചെയ്യുന്നു.
മനുഷ്യഗർവിന്റെ പുകയും പൊടിയും ഉള്ളിലേറ്റി തോളിൽ വിജ്ഞാനത്തിന്റെ ഭാരക്കെട്ടും പേറി നിൽക്കുന്ന കുട്ടികളെ കൊണ്ട് സ്കൂൾ വളപ്പിൽ ഒരു മരം നട്ടുപിടിപ്പിച്ച് എല്ലാവരും ഈ ദിവസം വിപുലമായി ആഘോഷിക്കുന്നു. അതിനുമപ്പുറം എന്തു പരിസ്ഥിതി, എന്തു വനങ്ങൾ, എന്തു പുഴകൾ. ഭാരതപ്പുഴ കേരളത്തിൻ്റെ സംസ്കാരവാഹിനിയാണ്. നമ്മുടെ ചരിത്രത്തെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും പ്രോജ്വലിപ്പിക്കുന്നതിൽ നിളയുടെ പങ്ക് വളരെ വലുതാണ്. അങ്ങനെ മലയാളിയുടെ ജീവിതത്തെ ധന്യമാക്കിക്കൊണ്ടിരുന്ന ഭാരതപ്പുഴ ഇന്ന് വറ്റി വരണ്ടു കഴിഞ്ഞു. ഭാരതപ്പുഴയുടെ മരണം കേവലം ഒരു പുഴയുടെ മരണം മാത്രമല്ല, അത് കേരളത്തിൻ്റെയും മലയാളത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ തന്നെ ശോഷണമാകും. അതുകൊണ്ട് അവശേഷിക്കുന്ന പുഴയെങ്കിലും നമുക്ക് സംരക്ഷിച്ചേ മതിയാവൂ. അതിന് പ്രതിജ്ഞാബദ്ധമായ ഇടപെടലുകളും കൂട്ടായ്മകളും ഉണ്ടാകേണ്ടിയിരിക്കും. എന്റെ പൈക്കന്നിന്നു നീർ കൊടുത്തിടാതെ, എന്റെ പൊന്മാനിന്നു മീനു നൽകിയിടാതെ, എന്റെ മണ്ണിരകൾക്കു ചാലു നൽകിയിടാതെ, കുസൃതിക്കുരുന്നുകൾ ജലകേളിയാടാതെ, കുപ്പി വളത്തരുണി മുങ്ങി നീരാടാതെ, ആറ്റുവഞ്ചിക്കുഞ്ഞിനുമ്മ നൽകിയിടാതെ, വയലുവാരങ്ങളിൽ കുളിരു കോരിയിടാതെ, എന്തിന്നു പുഴയെന്ന പേരുമാത്രം. പോരൂ ഭഗീരഥ വീണ്ടും കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ. ഇന്നീ തീരത്ത് ഈ വിലാപങ്ങൾ മാത്രമാണ് ബാക്കിയാവുന്നത്. യവനികയ്ക്കു പിന്നിൽ വിതുമ്പുന്ന പുഴയുടെ ഈ ചരമഗീതം സുവ്യക്തമാണ്. നീരും ഐശ്വര്യവും വറ്റി അനുനിമിഷം മരിച്ചുകൊണ്ടിരിക്കുന്ന നിളാനദിയിലെ ഓളവും ഒഴുക്കും നിലയ്ക്കുന്നത് വരാനിരിക്കുന്ന ഒരു മഹാവിപത്തിന്റെ മുന്നറിയിപ്പാണ്. ഇല്ലാതെയാകുന്നത് ഒരു നദിയല്ല, ഒരു നാട് തന്നെയാണ്. പെരുമ പറഞ്ഞു പഴകിയ സംസ്കൃതിയുടെ യശസ്സിലേറി നടന്ന ഒരു നാട്. നീ കണ്ട പുഴയല്ല ഇടശ്ശേരിയെ കൊണ്ടും പേനയിൽ തീയാളിച്ച നിള നികത്താനാകാത്ത ഒരു പ്രതീകമാണ്. കവികളെ എഴുതാൻ പ്രേരിപ്പിച്ചിരുന്ന, കലകളുടെ ആസ്വാദ്യതയ്ക്ക് മേന്മ കൂട്ടിയിരുന്ന ഒരു ജനതയുടെ പൂർണ്ണതയായിരുന്നു. ആധുനികതയുടെ ഭ്രമിപ്പിക്കുന്ന ആഡംബരങ്ങൾക്ക് മുൻപിൽ മനുഷ്യൻ പകച്ചു നിന്നപ്പോൾ അഴുക്കുപുരണ്ടത് ആ പൂർണ്ണതയിന്മേലായിരുന്നു. മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ അജ്ഞതയുടെ അഴുക്കുചാലുകൾ നിളയെ കാർന്നെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. മൗനത്തിന്റെ ഉറവയൊന്നു മാത്രം ഇന്നു നീളയൽ മെലിഞ്ഞ നീർനാഗം നീ മണ്ണിലെ. കാരുണ്യത്തിന്റെ നീരൊഴുക്ക് വറ്റിപ്പോകുന്നതിനു മുൻപ്, കവിതകളുടെയും കിനാക്കളുടെയും നിലവുകളുടെയും അലകൾ അടങ്ങും മുൻപ് നിളയെ അറിയുക. അല്ലെങ്കിൽ വരും തലമുറകൾക്ക് നിളാനദി ഒരു കേട്ടുകേൾവി മാത്രമാകും. നിളാനദി ഒരു നുണക്കഥയാണെന്ന് അവർ പറയുമ്പോൾ വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം വിലാപങ്ങൾക്കപ്പുറം പിന്നെ ഇവിടെ ജീവിതമില്ല.